എന്തുണ്ട് മിനിഞ്ഞാന്ന് ആനേനെ കണ്ടിട്ടുണ്ട്. 2 ദിവസമായിട്ട് ആരും ഇന്നലെ ഇന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏരിയയിൽ നോക്കിയിട്ടുണ്ട്, പിന്നെ ഈ പുതൂരിൻ്റെ ഏരിയയിൽ നോക്കിയിട്ടുണ്ട്. അവിടെ ഒരു 10-50 പേരുണ്ട്. അത് 4 ടീമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആന നിൽക്കുന്നില്ല. കിടക്കുകയാണെങ്കിൽ പാടായിരിക്കും. കിടക്കുകയാണെങ്കിൽ പുല്ലിൻ്റെ ഇടയിലൊക്കെ കിടക്കുകയാണെങ്കിൽ പാടായിരിക്കും. നിൽക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞ് ചെയ്യാൻ പറ്റുമല്ലോ. കിട്ടുമോ? എത്രയും വേഗം നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 3 ദിവസമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതിന് മുമ്പ് പരിക്കുപറ്റിയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. മിനിഞ്ഞാന്ന് മുതലാണ്, അല്ലേ? മിനിഞ്ഞാന്ന് മുതലല്ലേ ഒബ്സർവേഷൻ കാണുന്നത്. മിനിഞ്ഞാന്ന് ഫുള്ളുണ്ടായിരുന്നു. ഇന്നലെ കണ്ടിട്ടില്ല. ഇന്ന് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 4-5 ഗ്രൂപ്പായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏരിയയിൽ തമിഴ്നാട്ടുകാരെ അവിടെ നോക്കുന്നുണ്ട്, നമ്മൾ നമ്മുടെ ഏരിയയിൽ നോക്കുന്നുണ്ട്. അന്ന് വെള്ളം കുടിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ചെറിയ ക്ഷീണമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നലെ കണ്ടിട്ടില്ല, അല്ലേ? കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ്.